BLDC ഫാനിലേക്ക് സംവിധാനത്തിലേക്ക് മാറ്റിയ എൻ്റെ വീട്ടിലെ ഒരു പഴയ ഫാനാണ്. റൂമിലെ നോർമൽ സീലിംഗ് ഫാന് ഫുൾ സ്പീഡിൽ വർക്ക് ചെയ്യുമ്പോൾ എടുക്കുന്ന വാട്ട്സ് 62 സംതിങ് ആണ്. ആ സെയിം ഫാന് നമ്മൾ BLDC ബോർഡ് വെച്ചിട്ട് BLDCയിലേക്ക് കൺവേർട്ട് ചെയ്തതിന് ശേഷം ഫുൾ സ്പീഡിൽ വർക്ക് ചെയ്യിക്കുമ്പോൾ അതാ 23.8 ആ ഒരു റേഞ്ചിലാണ് വാട്ട്സ് എടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളുടെ സാധാരണ സീലിംഗ് ഫാന് എടുക്കുന്ന വാട്ട്സിൻ്റെ പകുതിയിൽ താഴെ വാട്ട്സ് മാത്രമാണ് ആ ഫാന് BLDCയിലേക്ക് മാറ്റി കഴിഞ്ഞാൽ എടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഈ ഒരു മാർച്ച് ഏപ്രിൽ മാസമായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളുടെ ഒക്കെ വീട്ടിൽ ഫാനിൻ്റെ ഉപയോഗം കൂടില്ല. കാരണം ചൂട് ഇങ്ങോട്ട് കൂടിയിട്ട് സഹിക്കാൻ കഴിയാഞ്ഞിട്ട് നമ്മളൊക്കെ വീട്ടിൽ ഫാന് ചിലപ്പോൾ 24 hours വർക്ക് ചെയ്യും. ഞാൻ AC ഉള്ള വീട്ടിലെ കാര്യമല്ല കേട്ടോ പറയണത്, എന്നെ പോലെ സാധാരണക്കാരെ വീട്ടിലത്തെ കാര്യമാണ് പറയുന്നത്. എവിടെയാണെങ്കിലും ചിലപ്പോൾ ഒരു റൂമിൽ തന്നെ 2 ഫാനൊക്കെ വെക്കും, വാൾ ഫാനും സീലിംഗ് ഫാനും ഒക്കെ വെക്കും. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ ചൂടുകാലത്ത് നമുക്ക് ഉണ്ടാകുന്ന മറ്റൊരു ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയാണ് നമ്മളുടെ കറണ്ട് ബില്ല് കുത്തനെ അങ്ങോട്ട് കൂടും. കാരണം എന്താണ്, ഫുൾ ടൈം ഫാൻ ഓണാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഇലക്ട്രിക് ബില്ലും കുത്തനെ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ മാർക്കറ്റിൽ BLDC എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനം ഉണ്ട് അല്ലേ. BLDC സംവിധാനത്തിലുള്ള ഫാനുകൾ വെച്ച് കഴിഞ്ഞാൽ അത് കുറഞ്ഞ വാട്ട്സ് എടുക്കുള്ളൂ, കുറഞ്ഞ കറണ്ട് അപ്പോൾ നമുക്ക് ചിലവായിട്ട് വരുള്ളൂ എന്നുള്ള ഒരു സംവിധാനം ഇപ്പം പുതിയ ഫാനുകൾ നമുക്ക് വാങ്ങാൻ കിട്ടും BLDCയുടെ. പക്ഷെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ നോർമൽ ഫാന്, സാധാ നമ്മൾ ഇപ്പോൾ വീട്ടിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഫാനുകൾ എങ്ങനെയാണ് BLDC സംവിധാനത്തിലേക്ക് മാറ്റുക. ഇതിപ്പോൾ BLDC ഫാനിലേക്ക് സംവിധാനത്തിലേക്ക് മാറ്റിയ എൻ്റെ വീട്ടിലെ ഒരു പഴയ ഫാനാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മളുടെ വീട്ടിൽ നിലവിലുള്ള ഫാനുകൾ BLDCയിലേക്ക് മാറ്റാവും, അതുപോലെ തന്നെ ഇങ്ങനെ BLDCയിലേക്ക് മാറ്റിയാൽ എത്രത്തോളം വാട്ട്സിൽ വ്യത്യാസം ഉണ്ടാവും, അതിൽ നമുക്ക് കറണ്ട് ലാഭിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ട് കാണുക. അപ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾക്കിത് വീട്ടിൽ വെച്ച് നിങ്ങൾക്ക് തന്നെ മാറ്റാൻ പറ്റുന്ന രീതി ഞങ്ങളതിൽ കാണിച്ചു തരുന്നത്. അതായത് മാറ്റുന്ന രീതി കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അതിൻ്റെതായ ടൂൾസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. അതല്ല, അതുപോലെ തന്നെ അത് മാറ്റി വെച്ചതിന് ശേഷമുള്ള റിസൾട്ട് എത്രത്തോളം വാട്ട്സ് കുറയുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ ചൂടും കുറക്കാം, ഇലക്ട്രിക് ബില്ലും കുറക്കാം. അപ്പോൾ ഏതായാലും സകലം യൂട്യൂബ് ചാനലിൻ്റെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കാര്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യരുത്. അപ്പോൾ എന്താ സപ്പോർട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടോ, സോറി, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ റൂമിൽ നിലവിൽ ഉപയോഗിക്കുന്ന ഫാനാണ്. അപ്പോൾ അതിലിപ്പോൾ നമ്മളിതാ ഒരു കണക്ഷൻ ഇങ്ങനെ പുറത്തു കൂടെ കൊടുത്തിട്ട് നമ്മളെ മീറ്ററിലേക്ക് കൊടുത്തിട്ടുണ്ട്. അത് എത്ര വാട്ട്സ് എടുക്കുന്നുണ്ട് എന്ന് അറിയാനാണ്. അപ്പോൾ ഇതാ അതിൽ 61, 62 സംതിങ് ആണ് അതിൽ വാട്ട്സ് കാണിക്കുന്നത്. ഇത് നമ്മൾ മറ്റൊരു റൂമിലെ ഫാനാണ്. ഇതും 62.87 ആ ഒരു റേഞ്ചാണ് വാട്ട്സ് കാണിക്കുന്നത്. നേരത്തെ പോലെ തന്നെ നമ്മൾ പുറത്തു കൂടെ ഒരു ലൈന് കൊടുത്തിട്ടാണ് ഈ ചെക്ക് ചെയ്യുന്നത്, നേരെ നമ്മളുടെ മീറ്ററിലേക്ക് കൊടുത്തിട്ട്. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള ഫാനുകളുടെയൊക്കെ ഏകദേശം ഒരു റേഞ്ച് നമുക്ക് കിട്ടി. നോർമൽ ഫാന് BLDCയിലേക്ക് മാറ്റാനുള്ള 2 തരം ബോർഡുകളാണ് നമ്മളുടെ കയ്യിലുള്ളത്. ഒന്ന് സിംഗിൾ ബോർഡ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അതിൽ SMPSഉം മദർ ബോർഡും എല്ലാം ഒറ്റ ബോർഡിലാണ് വരുന്നത്. ഇതാണ് അതിൽ സിംഗിൾ ബോർഡ്. ഇത് ഡബിൾ ബോർഡാണ്. ഇതിൽ SMPS വേറെയും മദർ ബോർഡ് വേറെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് 2 ആയതുകൊണ്ട് നമ്മളതിനെ ഡബിൾ ബോർഡ് എന്ന് പറയുന്നു. അതിൻ്റെ കൂടെ വരുന്ന റിമോട്ടിലുള്ളൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഡബിൾ ബോർഡിൽ ഉള്ള റിമോട്ടിൽ ഒരുപാട് ഫങ്ഷനുകളുണ്ട്. പലതരം ഫങ്ഷനുകൾ അടങ്ങിയിട്ടുള്ള റിമോട്ടാണ് ഡബിൾ ബോർഡിൻ്റെ കൂടെ വരുന്നത്. സിംഗിൾ ബോർഡിൻ്റെ കൂടെ വരുന്നത് നോർമൽ ഓൺ ഓഫ്, അതുപോലെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബട്ടണുകൾ, ഇത്രയേ ഉള്ളൂ. ഇതിൽ പിന്നെ DC ഡയറക്റ്റ് കൊടുക്കാൻ പറ്റൂട്ടോ. 24 വോൾട്ട് ഡയറക്റ്റ് കൊടുക്കാനുള്ള സംവിധാനം സിംഗിൾ ബോർഡിലുണ്ട്.
അത് ഡബിൾ ബോർഡിലില്ല. പിന്നെ ഉള്ളത് കോയിലുകളാണ്. കോയിലുകൾ രണ്ടും മാറ്റുണ്ട്. പിന്നെ മുകളിലിടുന്ന ആ ഒരു കപ്പ്, ഇത് ബോർഡുകൾ വെക്കുന്ന കേസുകളാണ്. ഇത് ഡബിൾ ബോർഡ് വെക്കുന്ന കേസുകളാണ്. അതെങ്ങനെയാണ് വെക്കുന്നത് എന്നൊക്കെ നമ്മൾ ശരിക്കും കാണിക്കുന്നുണ്ട്. ഇതാണ് ഡബിൾ ബോർഡിൻ്റെ കേസ്. ഇത് സിംഗിൾ ബോർഡിൻ്റെ കേസാണ് ഈ കാണുന്നത്. ഈ വൈറ്റ് കളർ കേസിൽ വരുന്നത് അതിൻ്റെ മാഗ്നറ്റാണ്. അത് സിംഗിൾ ബോർഡിനും ഡബിൾ ബോർഡിനും സെയിം മാഗ്നറ്റ് തന്നെയാണ് വരുന്നത്. കോയിലും അതുപോലെ ബോർഡ് വെക്കാനുള്ള കേസ് ബോർഡിലൊക്കെയാണ് മാറ്റം വരുന്നുള്ളൂ. അപ്പോൾ ഏതായാലും ഇത്രയും സാധനങ്ങളാണ് ഈ ഡബിൾ ബോർഡിൻ്റെയും സിംഗിൾ ബോർഡിൻ്റെയും കിറ്റിൽ വരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ സിംഗിൾ ബോർഡാണ് കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സിംഗിൾ ബോർഡിൻ്റെ ഒന്നും കൂടി നമ്മൾ കാണിക്കുകയാണ്. സിംഗിൾ ബോർഡ്, അതിൻ്റെ റിമോട്ട്, മാഗ്നറ്റ്, കോയില്, ബോർഡ് വെക്കാനുള്ള കേസ്, മുകളിൽ വരുന്ന കപ്പ്. ഇത് നമ്മൾ നേരത്തെ വാട്ട്സ് ചെക്ക് ചെയ്ത് 62 പോയിൻറ്റ് സംതിങ് കിട്ടിയ ആ ഒരു ഫാനാണ്. അപ്പോൾ അത് നമ്മൾ അയച്ചിട്ട് നേരെ BLDCയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം തന്നെ അതിലുള്ള ലീഫുകളൊക്കെ അയച്ചു മാറ്റണം. ഓരോ ലീഫാണ്. അപ്പോൾ നമ്മൾ പിന്നെ അതിൽ അതിൻ്റെ ബെയറിങ് പോയിക്കണോ നോക്കുകയാണത്. അതിൻ്റെ സൗണ്ട് എന്തെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ഈ നോക്കണത്. കണ്ടാ, ബെയറിംഗ് ഒന്നും പോയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ ഇനി നമ്മൾ ഈ പാർട്ടും കൂടി അയക്കാൻ പോവാണ് കേട്ടോ. ആവശ്യമില്ല. എല്ലാ സ്ക്രൂകളും അയച്ചു. അതിനുശേഷം നമ്മളൊന്ന് മേടി, ഒന്ന് തട്ടി, ഒന്ന് വെടന്തി. ഏതായാലും നമ്മളിതാ അത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കേസിൽ അതിൻ്റെ റോട്ടർ ഉണ്ട്, ഗോൾഡൻ കളറിൽ ഈ റിങ് കാണുന്നത്. പിന്നെ മറ്റേ കേസിലാണ് അതിൻ്റെ കോയിൽ വരുന്നത്. ഈ കോയിലാണ് ഇനി നമുക്ക് എടുക്കാനുള്ളത്. ഈ കോയിൽ അതിലുള്ള ബെയറിങ്ങിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് മെല്ലെ മേടിയിട്ട് നമ്മൾ ആ ഒരു ബെയറിങ്ങിൽ നിന്ന് കോയിൽ ഊരിയെടുക്കണം. അങ്ങനെ എടുക്കുന്ന സമയത്ത് ബെയറിങ്ങിന് കംപ്ലൈൻ്റ് ഒന്നും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മെല്ലെ മെല്ലെ ഊരിയെടുക്കാൻ പാടും. ബെയറിങ്ങിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ആ ഭാഗത്തൊരു സ്പ്രിങ് ഉണ്ടാവും കേട്ടോ. അത് ഊരുമ്പോൾ തെറിച്ച് പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമുക്ക് വീണ്ടും ആവശ്യമുള്ളതാണ് ഈ ഒരു ബെയറിങ്ങിലേക്ക് ഇറങ്ങി നിൽക്കാനുള്ളതാണ് ആ സ്പ്രിങ്. അപ്പോൾ ഈ കോയിൽ ഇനി നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. ആ സ്പ്രിങ് തെറിച്ച് പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഉള്ളത് ഈ റോട്ടറാണ്. ഈ റോട്ടർ നമുക്ക് ഇതാ ഈ ഒരു കേസിൽ നിന്ന് കൈകൊണ്ട് തന്നെ എടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ എല്ലാ കേസിൽ നിന്നും ഇതുപോലെ എടുക്കാൻ പറ്റില്ല. ചില കേസുകൾ, ചില മോഡൽ ഫാനുകൾ ലെയ്ത്തിൽ പോയിട്ട് എടുക്കാൻ വേണ്ടി വരും. അപ്പോൾ അത് കുറച്ച് റിസ്ക്കാണ്. മീൻസ് ലെയ്ത്തിൽ പോയിട്ട് ഈ ഒരു റോട്ടർ ഊരി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ മോഡൽ നമുക്ക് കൈകൊണ്ട് തന്നെ എടുക്കാൻ പറ്റുന്ന രീതിയിലാണുള്ളത്. അപ്പോൾ ഇതാ രണ്ട് കേസും അതിൻ്റെ ബെയറിങ്ങുകളും ഒക്കെ ഓക്കെയാണോ നോക്കണേ. ബെയറിങ്ങിൽ നമ്മൾ നേരത്തെ തിരിച്ചു നോക്കിയപ്പോൾ കംപ്ലൈൻ്റ് ഒന്നും കണ്ടിട്ടില്ല. എന്നാലും നമ്മളതൊന്ന് ഉറപ്പ് വരുത്തണം. അതുപോലെ ആ സ്പ്രിങ് പോവും ചെയ്യരുത്. അടുത്ത സ്റ്റെപ്പ് ഈ മാഗ്നറ്റ് ആ കേസിലേക്ക് ഇറക്കി വെക്കുക എന്നുള്ളതാണ്. കേസിൻ്റെ ഉൾഭാഗത്തേക്ക് ഈ ഒരു ഏരിയയിലേക്കാണ് മാഗ്നറ്റ് ഇറക്കി വെക്കേണ്ടത്. മാഗ്നറ്റിൻ്റെ ചുറ്റുഭാഗത്തും കേസിനേക്കാൾ പുറത്തേക്ക് തള്ളിയിട്ട് ഒരുപാട് ലെഗുകൾ കാണാൻ പറ്റും. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളുടെ സൈസിനനുസരിച്ച് അത് ചെറുതാക്കി നല്ല ടൈറ്റിൽ അതിലേക്ക് ഇറങ്ങി നിൽക്കാനാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൈസ് നമുക്ക് കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ഈ റോട്ടർ ഉപയോഗിക്കാം. ഈ റോട്ടർ വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ഉൾഭാഗവും പുറം ഭാഗവും അതിൽ മാർക്ക് ചെയ്തിട്ട് അതിനനുസരിച്ച് നമുക്കത് ഗ്രൈൻഡ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് ഇറക്കി വെക്കാം. ഈ ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ് കേട്ടോ. കാരണം ഇത് വളരെ കറക്റ്റ് ആയിരിക്കണം. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ആവാൻ പാടില്ല, നമ്മളെ പപ്പു പറഞ്ഞ പോലെ. അപ്പോൾ അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക, മാർക്കിങ് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അത് ഗ്രൈൻഡ് ചെയ്യുന്ന സമയത്ത് അപ്പോൾ കുറച്ച് ഭാഗമൊക്കെ ചെയ്യാനുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫയൽ ഉപയോഗിച്ച് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ മോട്ടർ ഉപയോഗിച്ചിട്ട്, കല്ല് വെച്ചിട്ട്, സ്റ്റോൺ വെച്ചിട്ട് ചെയ്യാം. അതും അല്ലെങ്കിൽ കൂടുതൽ കട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഗ്രൈൻഡറൊക്കെ ഉപയോഗിക്കാം. നമുക്ക് അടുത്തുള്ള ടൂൾസ് ഏതാണോ അത് ഉപയോഗിച്ചിട്ട് അത് ചെയ്യാം. എന്തായാലും ചെയ്യുമ്പോൾ അത് വളരെ കൃത്യമായിരിക്കണം, അല്ലെങ്കിൽ പണി പാളും. അപ്പോൾ ഓക്കെ, നമുക്ക് ആവശ്യമായിട്ടുള്ള സൈസിലേക്ക് ആ മാഗ്നറ്റ് കട്ട് ചെയ്തു. ഇനി നമ്മൾ കേസിലേക്ക് വെക്കുകയാണ്.
ഓക്കെയാണ്, അത്യാവശ്യം നല്ല ടൈറ്റ് തന്നെ ഉണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കട്ടെ, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇത് ഇതിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. ഇനി നമ്മൾ അതിലേക്ക് കോയിൽ വെക്കുകയാണ്. അപ്പോൾ നമ്മൾ മുകൾ ഭാഗത്തുള്ള കേസിലൂടെ ഈ കോയിലിൽ നിന്ന് വരുന്ന കേബിളും അത് ഫാന് കൊടുക്കാൻ നമ്മൾ ആ ഒരു സ്റ്റാൻഡിലേക്ക് കൊടുക്കാനുള്ള ഭാഗവും കൂടി മുകളിലത്തെ കേസിലൂടെയാണ് കടത്തിവിടേണ്ടത്. അപ്പോൾ അതാ നമ്മൾ ആ ഒരു കണക്ഷന് ആ ബെയറിങ്ങിൻ്റെ ഉള്ളിലൂടെ കണ്ടോ, ഇതാണ് ആ കണക്ഷൻ കേട്ടോ, ബോർഡിലേക്കുള്ള കണക്ഷനാണിത്. അത് ബെയറിങ്ങിൻ്റെ ഉള്ളിലൂടെ മെല്ലെ പുറത്തേക്ക് വെക്കുന്നു. അതിൽ ആ ഒരു ഭാഗം അത് ആ ഒരു ഷാഫ്റ്റ് ഉണ്ടല്ലോ ഈ ഒരു കോയിലിൻ്റെ, അത് ബെയറിങ്ങിലേക്ക് കയറി നിൽക്കാനുള്ളൊരു ഏരിയ ഉണ്ടാവും. അത് നന്നായിട്ട് കയറി നിൽക്കണം. അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇതിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. പക്ക കറക്റ്റ് ആയാൽ മാത്രമേ നല്ല റിസൾട്ട് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളത് അതിലേക്ക് നന്നായിട്ട് കയറ്റി നിർത്തിയിട്ടുണ്ട്. എന്നിട്ടൊന്ന് കറക്കിയൊക്കെ നോക്കുക, അതിൽ ബാലൻസിങ് ഒക്കെ റെഡി അല്ലേ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതിനുശേഷം അതിലേക്ക് നമുക്ക് ആ മാഗ്നറ്റ് വെച്ചിട്ട് ആ മാഗ്നറ്റിൻ്റെ അലൈൻമെൻറ്റ് വളരെ കൃത്യമാക്കണം. അതും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ഒരു വിട്ടുവീഴ്ചയില്ലാത്ത സംഗതിയാണ്. അതിൽ നമുക്ക് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് പോലും നടക്കില്ല. അപ്പോൾ കറക്റ്റ് അത് ബാലൻസ് ചെയ്ത് തന്നെ വെക്കണം. അങ്ങനെ ബാലൻസിങ് ഒക്കെ കഴിഞ്ഞാൽ നമുക്ക് പശ ഉപയോഗിച്ചിട്ട് ആ കേസിലേക്ക് മാഗ്നറ്റ് ഒട്ടിക്കാം. 4 ഭാഗവും ഇതുപോലെ പശ ഉപയോഗിച്ചിട്ട് ഒട്ടിക്കണം. ഇത് മൾട്ടിവുഡിൻ്റെ പീസാണ്. ഈ മൾട്ടിവുഡിൻ്റെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ട് അത് ടൈറ്റ് ചെയ്യാൻ പറ്റും. ബാലൻസിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ചില കേസ് നമുക്കറിയാം വലിയ കേസുകളായിരിക്കും. അപ്പോൾ ചിലപ്പം ഇതുപോലെ മൾട്ടിവുഡുകളൊക്കെ വെച്ചിട്ട് അത് ടൈറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ കട്ടൻ ചായ എത്തിയിട്ടുണ്ടോ? വർക്കിൻ്റെ അടിയിലുള്ള കട്ടൻ ചായ നമ്മളുടെ ഒരു മാസ്റ്റർ പീസാണ്. കട്ടൻ ചായയും ബിസ്ക്കറ്റും. അങ്ങനെ നമ്മളുടെ രണ്ടാമത്തെ കേസും റെഡി ആയിട്ടുണ്ട്. ഈ കേസിലുള്ളൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മൾ മൾട്ടിവുഡ് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് ആ മാഗ്നറ്റ് ടൈറ്റ് ചെയ്യാനും ബാലൻസ് ചെയ്യാനും. കണ്ടോ, ആ ലെഗുകൾക്ക് പുറമെ ഇതുപോലെ മൾട്ടിവുഡുകൾ ചെറിയ പീസാക്കി അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് അതിൽ ഒട്ടിച്ചിട്ടുമുണ്ട്. ഇനി നമ്മളതിൽ കൊടുക്കാൻ പോകണം. അപ്പോൾ ആദ്യം ആ മുന്നിലെ സ്പ്രിങ് ഇട്ടു. അതിനുശേഷം ആ ബെയറിങ്ങിലേക്ക് അത് ഇറക്കി വെക്കണം. ആ സ്പ്രിങ്ങിൻ്റെ കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തിയിരുന്നു. അത് അയക്കുന്ന സമയത്ത് തന്നെ അത് ഊരിച്ചാടി തെറിച്ച് പോകരുത്. അത് ഇതിലേക്ക് അത്യാവശ്യമുള്ള സാധനമാണ്. അപ്പോൾ ഇനി അത് ഇതുപോലെ ആ ഫ്രണ്ടിലെ ബെയറിങ്ങിലേക്ക് മെല്ലെ ഇറക്കി വെച്ചിട്ട് അമർത്തുക. അതിനുശേഷം നന്നായിട്ട് അതിലേക്ക് കയറി നിന്ന് എന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് സ്ക്രൂ ചെയ്യുക. അങ്ങനെ അതിൽ 3 സ്ക്രൂകളാണ് വരുന്നത്. ആ 3 സ്ക്രൂകളും നന്നായിട്ട് ഇട്ട് കൊടുത്ത് ടൈറ്റാക്കി ലെവലാക്കി നിർത്തുക. ഇനി നമ്മൾ അതിലേക്ക് ആ ബോർഡ് വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ആ ബോർഡ് വെക്കാനുള്ള കേസ് ആ ഷാഫ്റ്റിലേക്ക് കയറ്റണം. അപ്പോൾ ആ ഷാഫ്റ്റിൽ ഈ കേസ് കുടുങ്ങി നിൽക്കാനുള്ള സ്ക്രൂ ആണ് ഇപ്പോൾ അതിലേക്ക് ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ സ്ക്രൂ അതിൽ വെച്ചതിന് ശേഷം നേരെ ആ കോയിലിൽ നിന്ന് വരുന്ന കേബിളും കണക്ടറും അതാ ഈ ഒരു കണക്ടർ ഇതിൻ്റെ അകത്തേക്ക് കൂടെ കയറ്റി വിട്ട് നേരെ ആ ഷാഫ്റ്റിലേക്ക് ഈ ഒരു കേസ് ഇറക്കി വെക്കുക. ആ 2 കേസുകൾ തമ്മിൽ തട്ടരുത്. ഫാനിൻ്റെ കേസും ബോർഡിൻ്റെ കേസും കൂടി തമ്മിൽ തട്ടാത്തൊരു അകലത്തിലായിരിക്കണം ഇതിങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കേണ്ടത്. അങ്ങനെ അത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ സിംഗിൾ ബോർഡ് നമ്മൾ പറഞ്ഞു, സിംഗിൾ ബോർഡാണ് നമ്മൾ ആദ്യം വെക്കുന്നത്. അപ്പോൾ സിംഗിൾ ബോർഡ് അതിലേക്ക് വെച്ച് കൊടുക്കുക. അത് സ്ക്രൂ ചെയ്യാനുള്ള ഹോളുകളും സ്ക്രൂകളും അതിൻ്റെ ഒപ്പം ഉണ്ട്. അപ്പോൾ അത് നേരെ എന്ത് ചെയ്യുക, അതിലേക്ക് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുക. സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് കോയിലിൽ നിന്ന് വരുന്ന കേബിളും കണക്ടറും ഈ ഒരു കണക്ടർ നേരെ ബോർഡിലേക്ക് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് കൂടാതെ പിന്നെ അതിൽ വരുന്ന കണക്ഷനുകൾ ഒന്ന് നമ്മളുടെ AC ഇന്നാണ്. അതാണ് ഈ ബ്ലൂവും ബ്രൗണും കളറ് കേബിൾ കാണുന്നത്. ഇതിലാണ് AC ഇന്ന് കൊടുക്കുക. അതുപോലെ അതിൻ്റെ തൊട്ടപ്പുറത്ത് നിങ്ങൾക്ക് ഒരു കേബിൾ ഇങ്ങനെ കാണാൻ പറ്റും. ഇത് അതിൻ്റെ IR ആണ് കേട്ടോ, റിമോട്ടിനുള്ള. ഈ IR നമ്മൾ ഈ ഒരു കപ്പിലൂടെ കൊടുക്കുക ചെയ്യുക. ഈ കപ്പിൽ ഇങ്ങനെ ഒരു ഹോൾ ഉണ്ടാവില്ല, നമ്മൾ ഇട്ടതാണ്. ആ ഹോളിലൂടെ ജസ്റ്റ് പുറത്തേക്ക് ഇട്ട് വെച്ചാൽ നമ്മൾ റിമോട്ട് കൺട്രോളിങ്ങും റെഡിയായി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫിറ്റിങ്സ് ഇവിടെ തീരുകയാണ്. ഇനി നമ്മൾ ഡബിൾ ബോർഡാണ് ചെയ്യാൻ പോകുന്നത്. ഇതാണ് അതിൻ്റെ മദർ ബോർഡും SMBSഉം. ഇത് റിമോട്ട് കോയിലാണ് തൊട്ടടുത്ത് നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മാഗ്നറ്റ്, അതുപോലെ ഈ വൈറ്റ് കളറിൽ കപ്പ് അതിൻ്റെ മുകളിൽ വെക്കുന്ന കപ്പാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ബോർഡ് വെക്കാനുള്ള കേസ്. അത് ടോപ്പോട് കൂടിയ ഒരു കേസാണ് വരുന്നത്. 2 ഭാഗമായിട്ടാണ് അതുള്ളത്. അപ്പോൾ ഇനി നമ്മൾ നേരെ രണ്ടാമത്തെ ഫാനിൽ ഇതാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തേത് ഇതാ സിംഗിൾ ബോർഡ് റെഡിയായി നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഡബിൾ ബോർഡിൻ്റെ മദർ ബോർഡ് എടുത്തിട്ട് ഈ ഒരു കേസിലേക്ക് വെക്കുകയാണ്. അതിന് സ്ക്രൂ ഒന്നുമില്ല, ജസ്റ്റ് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതിന് കയറി നിൽക്കാനുള്ളൊരു ഏരിയ അതാ ഇതുപോലെ ജസ്റ്റ് പ്രസ് ചെയ്ത് വെച്ചാൽ അവിടെ ലോക്കാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ SMBSൻ്റെ ബോർഡും അതുപോലെ തന്നെ നേരെ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
പ്രസ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആ ഒരു ഏരിയ തന്നെയാണ് എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. അതിനുശേഷം മെല്ലെ അങ്ങോട്ട് അമർത്തി കൊടുക്കുന്നതോടുകൂടി അതും അവിടെ ലോക്കാവും. അപ്പോൾ ഇതാ ആ 2 ബോർഡുകളും നമ്മൾ ആ ഒരു കേസിലേക്ക് കുടുക്കി കഴിഞ്ഞു. ഇനി ഈ ഒരു കേസ് 2 ബോർഡോടുകൂടിയ ഈ ഒരു കേസ് ഷാഫ്റ്റിലേക്ക്, നമ്മളുടെ കോയിലിൽ നിന്ന് വരുന്ന ആ ഒരു ഷാഫ്റ്റിലേക്ക് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതാ ആ ഒരു കോയിലിൽ നിന്ന് വരുന്ന കണക്ഷന് ഇതിൻ്റെ അകത്ത് കൂടെ എടുത്തിട്ട് നേരെ മുകളിലോട്ട് കൊണ്ടുവരരുത്. അതിൻ്റെ സൈഡിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, അതിലൂടെ മദർ ബോർഡിലേക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതാ ആ സൈഡിലൂടെ പുറത്തേക്ക് എടുത്തിട്ട് ആ കേസ് ഒന്നാകെ ആ ഷാഫ്റ്റിലേക്ക് മെല്ലെ ഇറക്കി കൊടുക്കുക. ഇതും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ 2 കേസുകളും തട്ടരുത് കേട്ടോ. ഇതാണ് കണക്ടർ വരുന്നത്, കോയിലിൽ നിന്ന് വരുന്ന കണക്ടറാണ് ഇപ്പോൾ കാണുന്നത്. അത് ഇതിൻ്റെ ഉള്ളിലൂടെ എടുക്കണേ. ഈ ബോർഡിൽ AC ഇന്ന് വരുന്നത് ഈ ബ്ലാക്ക് കണക്ടറിലേക്കാണ്. നമ്മളിവിടെ 2 കേബിളുകൾ കൊടുത്തിടുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ സീലിങ്ങിൽ വന്ന് നിൽക്കുന്ന കേബിൾ നീളമില്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കൊടുത്തിടുന്നത്. അല്ലെങ്കിൽ സീലിങ്ങിൽ നിന്ന് വരുന്നത് നേരിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കാൻ പറ്റും. ഈ ഫാനിൻ്റെ ലീഫുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിതൊക്കെ ഒരു പ്രാവശ്യം ചെയ്തതാണ്, പക്ഷേ നിങ്ങളെ കാണിക്കണമല്ലോ എന്നുള്ളത് വിട്ടുപോയി. അപ്പോൾ വീണ്ടും എല്ലാം അയച്ചിട്ട് രണ്ടാമത് ഷൂട്ട് ചെയ്യാണ്. അപ്പോൾ പിന്നെ ലീഫ് അയക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യുക, ലീഫ് അയച്ചു വെച്ചിട്ട് തന്നെ ചെയ്യുക. എന്നാൽ ലീഫ് വളയാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ ഏതായാലും ഇതാ കണക്ടറുകളൊക്കെ കൊടുത്തു, AC കൊടുത്തു. ഇതാണ് അതിൻ്റെ റിമോട്ടിൻ്റെ വരുന്നത്. ഇത് SMBSൽ നിന്ന് മദർ ബോർഡിലേക്കുള്ള പവറാണ്, അത് ബോർഡിലേക്ക് കണക്ട് ചെയ്യുക. തൊട്ടടുത്തത് കോയിലിൽ നിന്ന് മദർ ബോർഡിലേക്കുള്ള കണക്ടർ, അതും അതിലേക്ക് കണക്ട് ചെയ്യുക. ഇതിൽ 2 കണക്ടറുകളാണ് വരുന്നത്. സിംഗിൾ ബോർഡിൽ ഒറ്റ കണക്ടറേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ടോപ്പ്. ഈ കേബിൾ ഇടാനുള്ളൊരു സാഹചര്യം ഞാൻ പറഞ്ഞല്ലോ, അവിടെ കേബിളിൻ്റെ നീളക്കുറവാണ്, അല്ലെങ്കിൽ നമുക്ക് ആ കേബിൾ തന്നെ നേരിട്ട് ഇതിലേക്ക് സ്ക്രൂ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ ഇത് IRൻ്റെ അണ്ടപ്പെടുന്നത്, അതിനൊക്കെയുള്ള ഹോൾ അതിൽ ഓൾറെഡി ഉണ്ട്. എപ്പോഴും ലീഫ് അയച്ചു വെച്ചിട്ട് ചെയ്യുക. അതെന്തിനാണെന്ന് വെച്ചാൽ ലീഫ് വളയാതിരിക്കാനാണ്. ഇതിപ്പോൾ ഞാനിങ്ങനെ ചെയ്യാനുള്ളൊരു കാരണം നിങ്ങളോട് പറഞ്ഞു. നമ്മളത് ആദ്യം ചെയ്തപ്പോൾ ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി, കാരണം സിംഗിൾ ബോർഡ് ചെയ്തിട്ടുണ്ടല്ലോ എന്നുള്ള ഓർമ്മയിൽ. അപ്പോൾ ഏതായാലും ഇതാ 2 ഫാനുകളും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതും കൂടിയാണ് ഇനി ഇത് വെക്കാനുള്ളൂ. ഇത് പിന്നെ എന്തായാലും നമുക്ക് അവിടെ മേലെ ഫാൻ ഫിറ്റ് ചെയ്യുമ്പോഴേ അതിൽ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ നേരെ റൂമിലേക്ക് കൊണ്ടുപോവാണ്. ഫാന് ഫിറ്റ് ചെയ്യണം, അതിൻ്റെ വാട്സും നോക്കണം. ഓക്കെ, അങ്ങനെ നമ്മൾ കണക്ഷനൊക്കെ കൊടുത്ത് റിമോട്ടിൽ ഓൺ ചെയ്യാണ് കേട്ടോ. റിമോട്ട് അതാ കണക്ഷൻ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ പോയി നമ്മളെ ഫാൻ മേലെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും നമ്മൾ ഇങ്ങോട്ട് തന്നെ വന്നു. ഓക്കെ, അപ്പോൾ റിമോട്ട് ഒന്ന് ഇങ്ങോട്ട് മുന്നിൽ റിമോട്ടിൽ ഓൺ ചെയ്താൽ ഇതിപ്പോൾ എത്ര സ്പീഡ്? 1 സ്പീഡ് 1 കേട്ടോ. അപ്പോൾ അത് ഇനി സ്പീഡ് ടെർബോക്ക് മാറ്റുകയാണ്. നേരെ ടെർബോ. ആ പീപ്പ് എന്നുള്ള സൗണ്ട് എന്താണെന്ന് വെച്ചാൽ ആ സ്പീഡിൻ്റെ എണ്ണാണ്. അപ്പോൾ 5ലാണ് ഇപ്പോൾ എത്തിയത്. 5 പീപ്പ് നമ്മൾ കേട്ടു. അപ്പോൾ അതാ വാട്ട്സ് അങ്ങനെ കൂടി 24, 25, 23 പകുതിയിൽ താഴെ വാട്ട്സാണ് ഇപ്പോൾ നമുക്ക് അതിൽ ആവുന്നുള്ളൂ കേട്ടോ. നമ്മൾ ആദ്യത്തെ വെച്ച് നോക്കുമ്പോൾ ഇനി അതിലൊരു 3 ഇട്ടോക്കിയാൽ 3 സ്പീഡ് 3 അതെ. സ്പീഡ് 3ലേക്ക് മാറുമ്പോൾ 11 ഇതാണ് വാട്ട്സ് വരുന്നത്. 4 ഇതാണിപ്പോൾ 4 വാട്ട്സ്. ഇതാട്ടോ ഫാൻ ഇവിടെ കറങ്ങുന്നുണ്ട്. ഇതിപ്പോൾ 4 സ്പീഡിലാണ് ഈ കറങ്ങുന്നത്. അതാ ഇവിടെ 4 17 വാട്ട്സ് വരെ വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും 5 സ്പീഡിൽ 23-24 വാട്ട്സാണ് വരുന്നത്.
ലൈനിൽ കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ റെഗുലേറ്റർ ഒരിക്കലും കൊടുക്കരുത്, നേരിട്ട് സ്വിച്ച് വഴിയാണ് കണക്ഷൻ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ സാധാരണ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങുന്ന ഫാനുകൾ, ബ്രാൻഡഡ് ഫാനുകൾക്ക് നമ്മൾ സ്വിച്ച്, ഈ ഒരു സ്വിച്ച് ഓണും ഓഫും ആക്കുന്നതിനനുസരിച്ച് സ്പീഡ് കൂട്ടാനും കുറക്കാനൊക്കെ പറ്റും. പക്ഷേ ഇവിടെ അങ്ങനെ പറ്റില്ല. ഇവിടെ ഈ ഒരു ബോർഡിൽ നമുക്ക് സ്പീഡ് കൂട്ടാനും കുറക്കാനും എന്ത് വേണം? റിമോട്ട് തന്നെ വേണം. ഓണും ഓഫും പിന്നെ എന്തായാലും സ്വിച്ച് ഓഫ് ആക്കിയാൽ ഓഫ് ആവുമല്ലോ അല്ലേ. അപ്പോൾ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ റിമോട്ട് തന്നെ വേണം. അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ഫാനും കണക്ട് ചെയ്തു. അതിൻ്റെ വാട്ട്സ് കാണിക്കുന്നത് 23.3 ആണ്. അപ്പോൾ എന്തായാലും നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഫാനിൻ്റെ പകുതിയിൽ താഴെ മാത്രമാണ് വാട്ട്സ് ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ ഒരു ഫാൻ ഉപയോഗിക്കുന്ന ചാർജ് കൊണ്ട് 2 ഫാൻ വർക്ക് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ചൂടുകാലത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കറണ്ട് ചാർജ് കുറക്കാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് ബോധ്യപ്പെട്ടൊരു സംഗതി. അപ്പോൾ നമ്മൾ BLDCയുടെ ഡബിൾ ബോർഡും സിംഗിൾ ബോർഡും നമ്മളുടെ പഴയ ഫാനിൽ വെച്ച് അത് BLDCയിലേക്ക് കൺവേർട്ട് ചെയ്തു. അതിനുശേഷം നമ്മളത് കണക്ട് ചെയ്തു. അതിൻ്റെ വാട്ട്സ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു അല്ലേ. ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് കാണാൻ പറ്റി പകുതിയിൽ താഴെ. നമ്മൾ ആദ്യം ആ ഫാനിന് ഉണ്ടായിരുന്ന വാട്ട്സ് നമ്മൾ ചെക്ക് ചെയ്ത വീഡിയോയിൽ കാണിച്ചിരുന്നു. അതിനുശേഷം BLDCയിലേക്ക് മാറ്റിയപ്പോൾ നമുക്ക് പകുതിയിൽ താഴെയാണ്, 24, 25, 26 ആ റേഞ്ചിലാണ് നമുക്ക് വാട്ട്സ് കിട്ടിയത്. അത്രയും നമുക്ക് മാറ്റം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വാട്ട്സ് ഒരു 35 ലെവൽ വരെ ഉയരാനുള്ള സാധ്യത ഉണ്ട്. കാരണം ഫാനിൻ്റെ വെയിറ്റിനനുസരിച്ച്, ഇപ്പോൾ നമ്മൾ വെച്ച ഫാനിന് 24 ഉള്ളൂ. ഇതിനേക്കാൾ വെയിറ്റ് കൂടിയ ലീഫോ അതായത് ഫാനിൻ്റെ മൊത്തം വെയിറ്റ് മാറുന്നതിനനുസരിച്ച്, കൂടുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും? വാട്ട്സും ഒരു 35 വരെ ആവാനുള്ള സാധ്യത ഉണ്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇതിൽ നമ്മൾ കണക്ട് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും റെഗുലേറ്റർ ഒഴിവാക്കരുത്. ഒഴിവാക്കണം. ഇതൊക്കെ ഒന്ന് തിരിച്ചാണല്ലോ പറയുന്നത്. തുടക്കത്തിൽ സപ്പോർട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ എന്താ പറഞ്ഞത്? റെഗുലേറ്റർ ഒഴിവാക്കണം. റെഗുലേറ്റർ വഴി ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്? പിന്നെ കണക്ഷൻ കൊടുക്കരുത്, നേരിട്ട് സ്വിച്ച് വഴി കൊടുക്കാം. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം പറയാനുള്ളത്, റിമോട്ട്. ഈ റിമോട്ട് നമ്മളുടെ ഡബിൾ ബോർഡിൻ്റെ റിമോട്ടാണ് ഇത്, ഈ ബ്ലാക്ക് കളറ്. ഇതിൽ ഒരുപാട് ഫംഗ്ഷനുകളുണ്ട്. ഒന്ന് പവർ, പിന്നെ ഇതിൽ നാച്ചുറൽ വിൻഡ്. ഇതെന്താണെന്ന് വെച്ചാൽ 1ലാണ്, സ്പീഡ് 1ഉം ഈ ടെർബോ എന്ന് പറഞ്ഞാൽ സ്പീഡ് 5ഉം ആണ്. അതാണ് അതിന് പെട്ടെന്ന് കുറക്കാനും കൂട്ടാനും ഉള്ളൊരു സംവിധാനമാണ്. പിന്നെ ഇത് സ്പീഡുകൾ. പിന്നെ സ്ലീപ്പ് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ 5ൽ വെച്ചിട്ട് സ്ലീപ്പ് വെച്ച് കഴിഞ്ഞാൽ 1.5 മണിക്കൂർ ഇടവിട്ട് അത് 4ലേക്ക് എത്തും, പിന്നെ 3ലേക്ക് എത്തും, അങ്ങനെ 2ലേക്ക് എത്തും, 1ലേക്ക് എത്തും, അങ്ങനെ അത് ഓഫ് ആവും, അങ്ങനെ അത് സ്ലീപ്പ് ആവും. അതാണ് ഈ സ്ലീപ്പ് ബട്ടൺ. പിന്നെ 1H കാണാം. ഇത് നെക്കി കഴിഞ്ഞാൽ, ഈ ഓപ്ഷൻ ഓൺ ആക്കി കഴിഞ്ഞാൽ 1 മണിക്കൂർ കഴിയുമ്പോൾ ഫാൻ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക് ഓഫായി പോവും. 3H എന്നുള്ളൊരു ബട്ടൺ കാണാം. ഇത് നെക്കി കഴിഞ്ഞാൽ നമുക്ക് 3 മണിക്കൂർ കഴിയുമ്പോൾ ഫാൻ ഓട്ടോമാറ്റിക്കലി ഓഫായി പോവും. 6H എന്നുള്ളത് നെക്കി കഴിഞ്ഞാൽ 6 മണിക്കൂർ കഴിയുമ്പോൾ എന്താവും? ഈ ഫാന് ഓഫ് ആവും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പിന്നെ ഫീച്ചേഴ്സ് ഉള്ള ഒരു റിമോട്ടോട് കൂടിയിട്ടാണ് ഡബിൾ ബോർഡ് വരുന്നത്. ഇനി ഇതാ അടുത്ത സിംഗിൾ ബോർഡിൻ്റെ റിമോട്ടാണിത്. ഈ റിമോട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ ഓപ്ഷനുകളില്ല. നമുക്ക് അവിടുന്ന് പിന്നെ ഓണാക്കാം, അതുപോലെ ഓഫാക്കാം. പിന്നെ സ്പീഡുകൾ മാറ്റാൻ പറ്റും. 1, 2, 3, 4, 5. ഈ 5 സ്പീഡുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ ഓപ്ഷനുകൾ വേറെ ഒന്നുമില്ല. ഇത്ര ഓപ്ഷനുകൾ മാത്രമാണ് സിംഗിൾ ബോർഡിൽ ഉള്ളത്. പിന്നെ ഇതിൽ നമ്മൾ പിന്നെ ഈ ഒരു ഇത് ഞാൻ പറഞ്ഞു, ഉപകരണം വെച്ചിട്ട് നമ്മൾ അതിൻ്റെ വാട്ട്സ് നോക്കിയതൊക്കെ പറഞ്ഞു. അതിൽ നമ്മൾ സംതൃപ്തരാണ്. ഇനി നിങ്ങൾക്ക് ഈ ഒരു കിറ്റ്, ഇപ്പോൾ നമ്മൾ തുടക്കത്തിൽ 2 കിറ്റ് കാണിച്ചല്ലോ, ഡബിൾ ബോർഡിൻ്റെ കിറ്റും കാണിച്ചു, സിംഗിൾ ബോർഡിൻ്റെ കിറ്റും കാണിച്ച്. ഈ കിറ്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നമ്മൾ വാട്സപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതപ്പോൾ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതെങ്ങനെയാണ് കിട്ടുക, എത്രയാണ് റേറ്റ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പ് വഴി അറിയിച്ച് നിങ്ങളുടെ അഡ്രസ്സ് തരുന്നതിനനുസരിച്ച് നമ്മൾ കൊറിയർ വഴി നിങ്ങൾക്ക് എത്തിച്ചു തരും. ഇനി അതല്ല, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ടും ഇത് മാറ്റാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്, നിങ്ങൾക്ക് മാറ്റം വേണം എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. നിങ്ങളുടെ ഫാനിൻ്റെ ലീഫുകൾ അയക്കുക കേട്ടോ, ലീഫുകൾ അയക്കുക, അതായത് ഒന്ന് എടുത്ത് വെക്കുക. എന്നിട്ട് ആ ലീഫ് ഇല്ലാത്ത ആ ഭാഗം ഒരു പെട്ടിയിലാക്കിയിട്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് കൊറിയർ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴും എന്ത് ചെയ്യണം? ആദ്യം നമ്മളുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ അഡ്രസ്സ് തരും. ആ അഡ്രസ്സിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക? ആ ഫാന് കൊറിയർ വിട്ട് കഴിഞ്ഞാൽ നമ്മളത് ചെയ്തിട്ട് നിങ്ങൾക്ക് തിരിച്ചയക്കും. അതിൻ്റെ റേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പ് വഴി നമുക്ക് സംസാരിക്കും. കാരണം കൊറിയർ മറ്റുള്ള കാര്യങ്ങളൊക്കെ പലയിടത്തേക്കും റേറ്റ് മാറ്റം ഉണ്ടാവും. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മൾ ഫിറ്റിങ്സിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ച് റേറ്റിനൊക്കെ മാറ്റം വരും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങൾ നമുക്ക് വാട്സപ്പിലൂടെ സംസാരിക്കാം.
അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ ഉപകാരപ്പെട്ടിട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു മിനിറ്റ് ഇങ്ങനെ ഒരു പ്രശ്നം ഇതിനുണ്ട് റിമോട്ടിന് ഭയങ്കര കച്ചറയാണ്. ഏതായാലും ഞാൻ പറഞ്ഞു വന്നു, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഭയങ്കര കരച്ചിലാണ്. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഹായ് കൊടുത്ത സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളപ്പോൾ പോവാണ്. ഹായ് ബൈ, താങ്ക് യു ഫോർ വാച്ചിങ് അവർ യൂട്യൂബ് ചാനൽ.